മഹാകവി അക്കിത്തത്തിന്റെ കടമ്പിൻ പൂക്കൾ എന്ന കവിത ആലപിക്കുന്നതിനു വേണ്ടി ശ്രീമതി മുക്ത വാര്യറിനെ ക്ഷണിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. കേരള പിറവി ദിനാശംസകൾ. മഹാകവി ശ്രീ അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ അനുസ്മരണ ദിനം കൂടിയാണല്ലോ ഇന്ന്. 20-ാം നൂറ്റാണ്ടിന്റെ ഇതിഹാസം എന്ന അദ്ദേഹത്തിന്റെ മഹാകാവ്യത്തിലെ പ്രസിദ്ധമായ വരികൾ അദ്ദേഹം എന്ന മഹത് വ്യക്തിയുടെ മനുഷ്യ സ്നേഹം വ്യക്തമാക്കി തരുന്നുണ്ട്. അതുപോലെ തന്നെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് തന്റെ സമകാലീനരായ ശ്രീ വൈലോപ്പള്ളി ശ്രീധരൻ മേനോനും ശ്രീ ഇടശ്ശേരി ഗോവിന്ദൻ നായർക്കും അർഹരായിട്ട് കൂടി ഇത് ലഭിക്കാഞ്ഞിട്ടും തനിക്ക് ലഭിച്ചത് താൻ കുറെ കാലം കൂടി ജീവിച്ചിരുന്നത് കൊണ്ടാണെന്നുള്ള അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ അദ്ദേഹം എത്ര വിനയം ഉള്ളവനാണെന്ന് നമുക്ക് കാട്ടിത്തരുന്നു. പാരമ്പര്യവും ആധുനികതയും സമന്വയിപ്പിച്ച് അദ്ദേഹത്തിന്റെ രചനാ പാഠവും പല കവിതകളിലും നമുക്ക് വ്യക്തമാണ്. അദ്ദേഹത്തിന്റെ കടമ്പിൻ പൂക്കൾ എന്ന കവിതയിലെ ഭക്തിസാന്ദ്രമായ വരികളാണ് ഞാനിവിടെ ഉദ്ധരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ശ്രീകൃഷ്ണന്റെ ബാലലീലകൾ അമ്മമാർ കുഞ്ഞുങ്ങൾക്ക് ചൊല്ലിക്കൊടുക്കുന്ന പോലെയുള്ള ഒരു അവതരണ ശൈലിയാണിതില്. കൃഷ്ണന്റെ ബാലലീലകൾക്കൊപ്പം തന്നെ കവിയുടെ ചിന്താശകലങ്ങളും ഓർത്തിണക്കിയിട്ടുണ്ട്. മായാവിയമവൻ മണ്ണു വീഴുങ്ങി മണ്ണു വീഴുങ്ങുല്ല തുപ്പുക തുപ്പുകെന്നുണ്ണി തന്നമ്മയിരുന്നു അപ്പോളുണ്ണി കവിളിൽ ചിരി പരന്നു ഗോപിമാരോടിക്കിതച്ചുവന്നു ഗോപരും വന്നു കണ്ടം പരന്നു വാശിക്കൊടുക്കയാമുന്നിതൻ സാഹസം പേശിപ്പകച്ചവർ നിന്നു ചാരേ പേടിച്ച രണ്ടു കൊണ്ടമ്മ നിന്നു പെട്ടെന്നവൻ മണിവായി തുറന്നു വിഷ്ടപം വായിൽ വിടർന്നു വന്നു കാണികൾ മണ്ണിലിരുന്നു പോയുണ്ണിതൻ കാലടി കെട്ടിപ്പിടിച്ചു ഹർഷ കണ്ണീരിലമ്മയും കണ്ണടച്ചു ഗോപന്മാരൊത്തു കളിച്ചു കണ്ണൻ ഗോപിമാരെ കളിപ്പിച്ചു കണ്ണൻ മാലോകർക്കൊക്കെയും മുക്തി കൊടുക്കുവാൻ മധുരയിൽ ചെന്നു ജനിച്ച കണ്ണൻ പീലിക്കണ്ണു കുലുങ്ങും വണ്ണം കാലിൽ ചിലങ്കിലുങ്ങും വണ്ണം കണ്ണൻ ചാലിയെഴുന്നള്ളുമ്പോൾ കാളിന്റെ നദി താളമടിച്ചു പുൽപുഴലൂതി കുഞ്ചിരി തൂകി പൈക്കിടവിൻ വളർത്താട തഴുകി കണ്ണൻ ചാലിയെഴുന്നള്ളുമ്പോൾ കമ്രവൃന്ദാവനം നർത്തനമാടി നീലാകാശം തിങ്ങി കോലക്കുഴലൊലി പൊങ്ങി കാളിന്റെ നദി വഴിയും കാലം കടമ്പ് പൂക്കും കാലം മേഘശ്യാമളവർണ്ണാപാലയ മോഹമകറ്റും കണ്ണ ശോകസമുദ്ര ചുഴിയിൽ താഴും ലോകം നിന്നെ വിളിപ്പോ ജനിമരണ ക്രമചക്രം പേറേ കുനിവൂ തോളുകൾ പൂഴിയിലോളം അഹമെന്നുള്ളൊരു മോഹം പോലും അവസിതമെന്നിഹതു നേടുന്നു വരുമോ ഈയൊരു നിമിഷത്തേക്ക് കരുമന കാണാൻ കണ്ണീർ തൂകാൻ
തരുമോ തൊന്മുഖ ദർശന ഭാഗ്യം തരുമോ സൗഖ്യം തരുമോ മോക്ഷം എന്നു ഞാൻ കാണും നിൻ ദിവ്യരൂപം കണ്ണ എന്നു ഞാൻ കേൾക്കും നിൻ്റെ രമ്യനാദം കണ്ണ എന്നു ഞാൻ പുണ്യം നിൻ പുണ്യബിംബം കണ്ണ എന്നു ഞാൻ വിലയിക്കും നിന്നിലുണ്ണിക്കണ്ണ അദ്ദേഹം ഉണ്ണിക്കണ്ണനിൽ വിലയം പ്രാപിച്ചു കഴിഞ്ഞിരിക്കുന്നു ആ പുണ്യാത്മാവിന് നിത്യശാന്തിക്കായി പ്രാർത്ഥിച്ചുകൊണ്ട്